Yo yo yo, what's guys? Welcome to my brand new YouTube channel called Bye. അപ്പം ഇതിൻ്റെ അടുത്ത വീഡിയോ ആണ് ഗൈസ്. അന്ന് ഹൗസ് വാമിങ്ങിൻ്റെ അന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ കാണിച്ചില്ല ഗൈസ്. ഒന്ന് എൻ്റെ അനിയനെയും രണ്ടാമത്തെ എൻ്റെ അടുക്കളയാണ് ഗൈസ്. അന്ന് ഞാൻ വേറൊരു കാര്യങ്ങളും കാണിച്ചില്ലല്ലോ, ആ വാഷിംഗ് മെഷീൻ ബോഷിൻ്റെ. അപ്പം ഇന്ന് നമ്മൾ അനിയനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് ഗൈസ്. ഹലോ ഗൈസ്, എൻ്റെ പേര് റയാൻ. ഞാൻ 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞങ്ങൾ 3 പേര് SKBസിലാണ് പഠിക്കുന്നത്. അപ്പം നമുക്ക് അടുക്കള കണ്ടാലോ? അപ്പോൾ ഗായ്സ്, നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോകാം. അന്ന് ഇവനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാത്ത കാരണം അന്ന് കുറേ ഗസ്റ്റൊക്കെ വന്നായിരുന്നു ഗായ്സ്. അതുകൊണ്ടാണ് ഇവൻ ഭക്ഷണം കൂടെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഗായ്സ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അവനെ വിളിച്ചു വരുത്തി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാതിരുന്ന ഗായ്സ്. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിൽ ഒന്ന് കണ്ടാലോ. അതിന് മുമ്പ് വാഷിംഗ് മെഷീൻ ഒന്ന് കണ്ടിട്ട് അടുക്കളയിലോട്ട് പോകാം. കാരണം വാഷിംഗ് മെഷീൻ 2ാമത്തെ നിലയിലാണ് ഗായ്സ്. അപ്പം നമുക്ക് വാഷിംഗ് മെഷീൻ ഒന്ന് കണ്ടിട്ട് വരാം ഗായ്സ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഓപ്പൺ ടെറസിലാണ് നിൽക്കുന്നത് ഗായ്സ്. ഇതാണ് ഓപ്പൺ ടെറസിലെ ബാക്കിലെ വ്യൂ. ഫ്രണ്ട് വശത്തെ വ്യൂ അപ്പുറത്തെ ഓപ്പൺ ടെറസിലാണ് എന്ന് പറയുമ്പം അവിടെയാണ് ഗൈസ്. ഫ്രണ്ട് വശത്തെ വ്യൂ ഓപ്പൺ ടെറസിൽ നിന്ന് കാണണമെങ്കിൽ അപ്പുറത്താണ്. ഇവിടെ ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് ഫുൾ തുണി വിരിച്ചിട്ടേക്കോ ഗൈസ്. ഇവിടെ ഇപ്പം വെള്ളപ്പൊക്കമൊന്നുമില്ല, സാധാ മഴ പെയ്ത് കുറച്ച് വെള്ളമൊക്കെ കിട്ടിയിരിക്കുന്നുള്ളൂ ഗൈസ്. അപ്പം നമുക്ക് വാഷിംഗ് മെഷീൻ ഒന്ന് കണ്ടാലോ ഗൈസ്. ഇതാണ് ബോഷിൻ്റെ വാഷിംഗ് മെഷീൻ, ഫുൾ ഓട്ടോമാറ്റിക്കാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് വർക്ക് ആവണമെങ്കിൽ നമ്മൾ എന്ന് ഇടുന്ന ലോഡ് ഇടുന്നത്, അതായത് മിക്സ് ലോഡാണ് നമ്മൾ എന്ന് ഇടുന്നത്. മിക്സ് ലോഡ് ഞങ്ങൾ ഇടുന്നത് കാരണം എല്ലാം തുണി മിക്സ് ആയാണ് ഗൈസ്. ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്: ആൻറ്റി ബാക്ടീരിയ, ഫ്രഷ്നപ്പ്, ജീൻസ്, സ്പോർട്ട് വെയർ, ഷർട്ട്, റിൻസ്, കോട്ടൺ, പിന്നെ അങ്ങനെ കുറേ സിന്തറ്റിക് വൂള്, അങ്ങനെ കുറേ. ഇവിടെ നമുക്ക് സോപ്പ് ഇടാൻ പറ്റും, 2 സൈഡിലും ഇടാം. നമുക്ക് വേണമെങ്കിൽ ലിക്വിഡ് ഇടാം, അല്ലെങ്കിൽ പൗഡർ ഇടാം. ഇപ്പോൾ അവിടെ പൗഡർ ഞങ്ങൾ ഇട്ട് അത് കുറച്ച് അങ്ങ് പോയി. ഇതിനകത്ത് കുറച്ച് തുണിയുണ്ട് ഗൈസ്, കുറച്ച് തുണി. അത് മഴക്കാലം ആയതുകൊണ്ട് സ്റ്റാർട്ട് ആവുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഈ സ്റ്റാർട്ട് ആൻഡ് റീലോഡ് മിക്സ് ലോഡിൽ തന്നെ കിടക്കും. അന്നേരത്തിനും ഇപ്പോൾ 42 സെക്കൻഡ്സ്. നമുക്ക് എത്ര സെക്കൻഡ്സ് വെക്കണോ അത് ഇതിനകത്ത് സ്പീഡ് വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ സ്പീഡ് സെക്കൻഡ്, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം ഗൈസ്. എന്നിട്ട് ഇവിടെ സ്റ്റാർട്ട് എന്ന് അടിച്ചാൽ മതി ഗൈസ്. അപ്പം ഗൈസ്, നമുക്ക് അടുക്കള കണ്ടാലോ? അപ്പം നമുക്ക് നേരെ അടുത്ത അടുക്കളയിലോട്ട്. അപ്പം നമുക്ക് നേരെ അടുക്കള ഗായ്സ്. ഇപ്പം നമ്മൾ നിൽക്കുന്ന അടുക്കളയിലോട്ടാണ് ഗൈസ്. അത് താഴെ തന്നെയാണ്, ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാണ് ഗൈസ്. 2 നില ആയതുകൊണ്ട് താഴെയാണ് ഗൈസ്. അപ്പം നമുക്ക് ആദ്യം തന്നെ വാഷിംഗ് മെഷീൻ ഫ്രിഡ്ജ് ഒന്ന് കാണാം ഗൈസ്. LGയുടെ ഫ്രിഡ്ജ് അന്ന് ഞാൻ കാണിച്ച പോലെ തന്നെ ഇത് മിനിയാന്ന് മേടിച്ചോ ഗൈസ്. ഓവൻ, LGയുടെ ഓവൻ. ഇതും അത്യാവശ്യം നല്ല ഓവനാണ് ഗൈസ്. ഇപ്പോൾ കറണ്ടില്ലെന്ന് തോന്നുന്നു ഗൈസ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ ഇതിനകത്ത് ലൈറ്റ് തെളിയണം ഗൈസ്. അത് സ്വിച്ച് ഓഫ് ആവണം ഗൈസ്. സ്വിച്ച് ഒരു ടൂണുണ്ട് ഗൈസ് ഇതിനകത്ത്, സ്പെഷ്യൽ ഗൈസ്. അപ്പം ഇതാണ് ഫ്രിഡ്ജ്. ഇവിടെ കുറേ കബോർഡൊക്കെ ഉണ്ട് ഗൈസ്. ഇത് ലിഫ്റ്റ്, റോബാർ വെച്ച് ലിഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഗൈസ്. ഇവിടെ ഇപ്പോൾ കേരളാംശം കഴിഞ്ഞിട്ട് മൊത്തം സാധനങ്ങളാണ് ഗൈസ്. അപ്പം നമുക്ക് ഇവിടെ ഇലക്ട്രിക് ചിമ്മിണി ഉണ്ട്, കൂടാതെ ഇലക്ട്രിക് സ്റ്റൗവും കൂടെ ഉണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് ഇലക്ട്രിക് സ്റ്റൗ, 5 ഇയർ വാറണ്ടി ഗൈസ്. ഹെവലിലാണ്. ഇതാണ് ഇലക്ട്രിക് ചിമ്മിണി ഗൈസ്. ഇത് ഓട്ടോമാറ്റിക്കാണ് ഗൈസ്. അത് ഫാൻ. അതിനകത്ത് പല സാധനങ്ങളുണ്ട് ഗൈസ്. ഫാൻ, ഹൈ സ്പീഡ് ഫാൻ, ലൈറ്റ്, സമയം, അങ്ങനെ കുറേ സാധനമുണ്ട് ഗൈസ്. ഇതിൻ്റെ അകത്താണ് ഗൈസ് ഫാനുള്ളത്. അപ്പം ഇപ്പം ഞങ്ങളത് ഓഫാക്കിയിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇത് ഫ്രിഡ്ജ്. അപ്പുറത്തോട്ട് വേറൊരു അടുക്കളയും കൂടെ ഉണ്ട്. ഇവിടെ ഈ അടുപ്പിൽ കുറച്ച് സ്ഥലമുള്ളതുകൊണ്ട് അപ്പുറത്ത് വേറൊരു അടുക്കളയുണ്ട്, അവിടെ 2 പേരുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അത് കാണിക്കാൻ പറ്റില്ല. ഇതാണ് അടുപ്പ്. അന്ന് കേരളത്തിൻ്റെ പണി കഴിഞ്ഞപ്പോൾ പിന്നെ അടുപ്പേ വെച്ചിട്ടില്ല ഗൈസ്. കാരണം ഇപ്പോൾ അടുപ്പും കൊണ്ട് ആരും ജീവിക്കുന്നില്ല ഗൈസ്. മൊത്തം സ്റ്റൗവിലും ഗ്യാസ് സ്റ്റൗവിലും ഒക്കെയാണ് ഗൈസ്. ഇപ്പം കുറേയൊക്കെ ബോർഡുണ്ട് ഗൈസ്. ഇതിനകത്തൊക്കെ നമുക്ക് വേണമെങ്കിൽ സ്പൂണും കത്തിയും എല്ലാം വെക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് അടുക്കള ഫുൾ വ്യൂ. ഈ പിറ്റിയിലൊക്കെ ഒട്ടിച്ച് ഞാൻ ടൈല് അതിൻ്റെ മേളിൽ ഗ്രാനൈറ്റ്. അപ്പം ദേ ഇതാണ് അടുക്കളയുടെ ഫുൾ വ്യൂ ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മൾ ഇന്ന് കാണിച്ച എല്ലാ സാധനങ്ങളും ഗായ്സ്. എൻ്റെ അനിയനെ ഞാൻ കാണിച്ച്, അടുക്കള കാണിച്ച്, പിന്നെ വാഷിംഗ് മെഷീൻ, ഓവൻ, അതെല്ലാം കാണിച്ചു ഗായ്സ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, എന്നിട്ട് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തുക. അപ്പം ഹോപ്പ് യു ഓൾ എൻജോയ് മൈ ചാനൽ. ബൈ.